നരേന്ദ്ര മോദി സർക്കാരിനെ ഈ നാട്ടിലെ ജനം വെറുത്തിരിക്കുന്നു. ഓപ്പറേറ്റുകൾക്ക് വേണ്ടി ഭരിക്കുന്ന സർക്കാർ, ആ സർക്കാരാണ് മോദി. സാധാരണക്കാരെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിക്കില്ല. സുരേഷ് ഗോപിയല്ല ഇത്, പൊന്നുതമ്പുരാൻ വന്നാലും ഒരു ചുക്കും കേരളത്തിന്റെ ജനമനസ്സിനെ മാറ്റാൻ, മതേതര മനസ്സിനെ മാറ്റാൻ, അതിനെ ഭിന്നിപ്പിക്കാൻ സാധിക്കില്ല. തെരഞ്ഞെടുപ്പ് കമ്പോളത്തിൽ ഹിന്ദു ദൈവങ്ങളെയും വിശ്വാസങ്ങളെയും വിൽക്കുന്ന രാഷ്ട്രീയ വ്യവസായികളാണ് ആര്? ഈ ബി ജെ പി സംഘപരിവാർ. 2024 ബി ജെ പി വിരുദ്ധ സർക്കാർ ഈ രാജ്യത്ത് വരുമെന്ന് സംബന്ധിച്ച് ഒരു തർക്കവും ഞങ്ങൾ കാണുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കി. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഒക്കെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങിക്കഴിഞ്ഞു. അതിശക്തമായ പോരാട്ടമാണ് ഇത്തവണ രാജ്യവ്യാപകമായി കോൺഗ്രസും ഇന്ത്യ മുന്നണിയും പ്രതീക്ഷിക്കുന്നത്, ലക്ഷ്യമിടുന്നത്. ഈ വിഷയത്തിൽ നമ്മോട് സംസാരിക്കാൻ നമുക്കൊപ്പമുള്ളത് റിജിൽ മാക്കുറ്റിയാണ്. ശ്രീ റിജിൽ മാക്കുറ്റി, എങ്ങനെ കാണുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സാഹചര്യത്തെ? തീർച്ചയായും ഇന്ത്യ മുന്നണി ഒരു വലിയ പ്രതീക്ഷയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ എഴുതി തള്ളിയവരായിരുന്നു. കോൺഗ്രസിന് ഒരു ബി ജെ പിക്കെതിരായിട്ടുള്ള പോരാട്ടം സംഘടിപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ വലിയ രൂപത്തിലുള്ള ഒരു പ്രപ്പഗണ്ട രാജ്യത്തെമ്പാടും ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ മാറ്റിമറിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്ര, അത് ഈ രാജ്യത്തെ ജനങ്ങളുടെ മനസ്സിനകത്തേക്ക് എത്രത്തോളം ആഴ്ന്നിറങ്ങിയിട്ടുണ്ട് എന്ന് വളരെ കൃത്യമായ ബോധ്യം ഈ നാട്ടിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം നടന്ന കർണാടക തെരഞ്ഞെടുപ്പും അതോടൊപ്പം ആ ഇടയിൽ നടന്ന ഹിമാചൽ പ്രദേശ് തെരഞ്ഞെടുപ്പും, അവിടെയൊക്കെ കോൺഗ്രസ് ഭരിച്ചു. പ്രത്യേകിച്ച് കർണാടകയിൽ വലിയ രൂപത്തിലുള്ള പിന്നെ വർഗീയ പ്രചാര വേലകൾ നരേന്ദ്രമോദി നേരിട്ട് തന്നെ അവിടെ ഏറ്റവും വലിയ വംശീയപരമായും അതോടൊപ്പം വർഗീയപരമായ പ്രചാര വേല നടത്തി കോൺഗ്രസിനെ തറപറ്റിക്കുമെന്ന് പറഞ്ഞു. അവസാനം ബജറംഗി ദളിന്റെ നിരോധിക്കുമെന്ന് കോൺഗ്രസ് പറഞ്ഞപ്പോൾ അത് ബജറംഗിക്കെതിരാന്ന് പോലും വലിയ ക്യാമ്പയിൻ നടത്തി, പ്രധാനമന്ത്രി നേരിട്ട് നടത്തി. പക്ഷേ അവിടെ ഉജ്ജ്വലമായ വിജയമാണ് കോൺഗ്രസ് നേടിയിട്ടുള്ളത്. സ്വാഭാവികമായും കർണാടകയിലെ തെരഞ്ഞെടുപ്പിന് ശേഷം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ, അത് രാജസ്ഥാനായാലും ഛത്തീസ്ഗഡായാലും മധ്യപ്രദേശായാലും തെലങ്കാനയിലും വലിയ രൂപത്തിലുള്ള ഒരു മാറ്റം അവിടെ ഉണ്ടാകും. മധ്യപ്രദേശ് ഉൾപ്പെടെ നമ്മൾ തിരിച്ചുപിടിക്കും. ഈ ഛത്തീസ്ഗഡിലെയും അതോടൊപ്പം തന്നെ രാജസ്ഥാനിലെയും ഭരണം ഞങ്ങൾ നിലനിർത്തും. തെലങ്കാനയിൽ നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള മുന്നേറ്റം കോൺഗ്രസ് ഉണ്ടാക്കും. അത് തന്നെയായിരിക്കും പാർലമെന്റിനകത്ത് വരാൻ പോകുന്നത്. നരേന്ദ്രമോദി സർക്കാരിനെ ഈ നാട്ടിലെ ജനം വെറുത്തിരിക്കുന്നു. കേവലം വർഗീയത മാത്രം പറഞ്ഞുകൊണ്ട്, ഭിന്നിപ്പിച്ചുകൊണ്ട്, ജനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട്, അതിനകത്ത് കലാപം ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടം മാത്രമാണ് എന്ന് രാജ്യത്തെ ജനം തിരിച്ചറിയുന്നു. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭരിക്കുന്ന സർക്കാർ, ആ സർക്കാരാണ് മോദി. സാധാരണക്കാരെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ ഒരു വലിയ ക്യാമ്പയിനിലേക്ക് ഇന്ത്യ മുന്നണി പോകും. പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള ഒരു വലിയ മുന്നേറ്റം ഈ രാജ്യത്ത് ഉണ്ടാകുമെന്ന് സംബന്ധിച്ച് ഞങ്ങൾക്ക് ആർക്കും ഒരു തർക്കമില്ല. ഇപ്പോൾ നമ്മൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് രാജ്യവ്യാപകമായിട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുന്ന ക്യാമ്പയിനുകൾ നടക്കുമ്പോൾ ബി ജെ പി അയോധ്യ രാമക്ഷേത്രം തുറന്നു കൊടുക്കാൻ പോകുന്നു, ക്ഷേത്രങ്ങൾക്ക് മുന്നിൽ പോകുന്നു, കശ്മീരിൽ ക്ഷേത്രം തുറക്കുന്നു, ഈ പ്രൊപ്പഗണ്ടയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ഹിന്ദുത്വ വോട്ട് ബാങ്ക് പൂർണ്ണമായും ഏകീകരിക്കാനുള്ള ഒരു സാധ്യതയില്ലേ? അത് ബി ജെ പിക്ക് ഗുണമാണ്. അത് ഒരു ഘട്ടം രണ്ട് ഘട്ടമൊക്കെ സാധിച്ചു. ജനങ്ങൾക്ക് ഇതറിയാം. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം ഈ ചെപ്പടി വിദ്യയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. ഹിന്ദുവിനെ ഉണർത്തുന്ന പറയുന്നത് ഇപ്പോൾ ഹിന്ദുവിനെ ഉണർത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പിന്നെ പെട്രോളിന് ഡീസലിൻ്റെ വില വർദ്ധിച്ചതും ഗ്യാസിൻ്റെ വില 1150 രൂപ കൊടുക്കുമ്പോൾ അത് ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, മുഴുവൻ ആളുകൾക്ക് മാത്രം പിന്നെ അതിൻ്റെ പ്രയാസമുണ്ടല്ലോ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അമ്പലം, രാമൻ, അതോടൊപ്പം ജയ് ശ്രീരാം അല്ലെങ്കിൽ ബജറംഗി എന്നൊക്കെ പറഞ്ഞ് അതൊരു തെരഞ്ഞെടുപ്പ് കമ്പോളത്തിൽ ഹിന്ദു ദൈവങ്ങളെയും വിശ്വാസങ്ങളെയും വിൽക്കുന്ന ഒരു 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 രാഷ്ട്രീയ വ്യവസായികളാണ് ആര്? ഈ ബി ജെ പി സംഘപരിവാർ. അവർക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമാണ് രാമനെയും കൃഷ്ണനെ കുറിച്ച് ഓർമ്മ വരിക. അവിടെ ആ സമയത്താണ് അമ്പലത്തെക്കുറിച്ച് അവർ ചിന്തിക്കുക. അതുവരെ ഇതിനകത്ത് അതിൻ്റെ പേര് അധികാരത്തിൽ വന്ന മുഴുവൻ കൊള്ളയാണ്. രാജ്യത്തിൻ്റെ പൊതു സംവിധാനം മുഴുവൻ കൊള്ളയടിക്കാനും കോർപ്പറേറ്റുകൾക്ക് അത് തീരെഴുതി കൊടുക്കാനും ഒരു മടിയില്ലാത്ത അദാനിക്ക് കൊടുത്തതുപോലെ കോടാനുകോടി രൂപ, 77,000 കോടി രൂപയാണ് LIC നിന്ന് നമുക്കറിയാൻ സാധിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ നാട്ടിലെ കൊറോണ വന്ന് കഷ്ടപ്പെട്ട വ്യവസായികൾ, അതോടൊപ്പം കർഷകർ അവരുടെ കട എഴുതി തള്ളിയിട്ടുണ്ടോ? ഇല്ല. ഈ നാട്ടിലെ പാവപ്പെട്ടവരായ ആളുകൾ ബാങ്കിൽ നിന്ന് കടമെടുത്ത് അവർക്ക് പിന്നെ ജപ്തി നോട്ടീസ് വരുമ്പോൾ അവരെ സഹായിച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷെ 5,000 കോടി രൂപ SBIയിൽ നിന്ന് വീണ്ടും ആർക്ക് കൊടുത്തിട്ടുണ്ട്? അദാനിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അദാനിയുടെ ഒരു ഒരു സർക്കാരായി, അദാനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ കാലവും ഇത്തരത്തിലുള്ള ഒരു ചെപ്പടി വിദ്യയുമായി മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. കർണാടക അതിന് തെളിവാണ്. അതിൻ്റെ ഏറ്റവും വലിയ പാരമ്യത്തിലായിരുന്നു, വർഗീയതയുടെ ഏറ്റവും വലിയ പാരമ്യത്തിലായിരുന്നു അവിടെ. അവിടെ പിന്നെ ഹിജാബ് ധരിച്ച ആളുകൾ കുട്ടികളോട് സ്കൂളിൽ പോകാൻ പോലും വിവേചനം കാട്ടിയപ്പോൾ ഹിജാബ് ധരിച്ച ഒരു സഹോദരിയെ മത്സരിപ്പിച്ച് ജയിപ്പിച്ചു കോൺഗ്രസ്. അപ്പോൾ വർഗീയതയുടെ ഒരു കോംപ്രമൈസും ഇല്ലാതെ ഞങ്ങൾ മുമ്പോട്ട് പോയിട്ടുണ്ട്. ഈ പച്ചയായ ഇവരുടെ ഈ കാപട്യത്തെ ഇന്ത്യ രാജ്യത്തെ, പ്രത്യേകിച്ച് ഹിന്ദി ഹൃദയഭൂമിയിൽ അവർ തുറന്ന് കാണിക്കാനുള്ള പോരാട്ടമാണ്. അതിനകത്ത് രാഹുൽ ഗാന്ധിയും അതോടൊപ്പം ഇന്ത്യ മുന്നണിയും ശക്തമായി മുന്നോട്ട് പോകുന്നത്. ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള വിഷയത്തിൽ ഞങ്ങളെടുത്ത നിലപാട് സ്വാഭാവികമായും ഒരു കൃത്യമായ രൂപത്തിൽ ബി ജെ പിക്ക് മറുപടി പറയേണ്ട രാഷ്ട്രീയ തെരഞ്ഞെടുപ്പായി തെരഞ്ഞെടുപ്പ് മാറും. ബി ജെ പി നാട്ടിലെ ജനങ്ങൾ മറുപടി പറയിക്കും. അത് 2024 ബി ജെ പി വിരുദ്ധ സർക്കാർ ഈ രാജ്യത്ത് വരുമെന്ന് സംബന്ധിച്ച് തന്നെ ഒരു തർക്കവും ഞങ്ങൾ കാണുന്നില്ല. ഇപ്പൊ കേരളത്തിലേക്ക് വരുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇപ്പൊ ദക്ഷിണേന്ത്യയിലേക്ക് വന്നാൽ ബി ജെ പി മുക്ത ദക്ഷിണേന്ത്യ എന്നുള്ളത് ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും കേരളത്തിൽ സുരേഷ് ഗോപിയെ പോലുള്ളവർ പറയുന്നത് കേരളത്തിൽ ഒരു സീറ്റ് ഞങ്ങൾ പിടിക്കും,
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സിനെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഞങ്ങൾ അധികാരത്തിലേക്ക് വരുമെന്നൊക്കെയാണ്. എങ്ങനെയാണ് ബി ജെ പി കേരളത്തിൽ ഇങ്ങനെയൊക്കെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്? അത് യഥാർത്ഥ അവകാശവാദമാണ്. കേരളം ബി ജെ പിക്ക് പറ്റിയൊരു മണ്ണല്ല, വടക്കൂറുള്ള മണ്ണല്ല. ഇപ്പൊ തൃശ്ശൂർ എടുക്കുമെന്ന് പറഞ്ഞു, എന്തായി നമുക്കറിയാം. ഇപ്പൊ വീണ്ടും എടുക്കാൻ പോകുന്നു. തൃശ്ശൂരൊന്നും ഒന്നും ബി ജെ പിക്കോ സുരേഷ് ഗോപിയോ എത്ര വലിച്ചാലും പൊന്തില്ല. കാരണം തൃശ്ശൂരൊക്കെ മതനിരപേക്ഷ മനസ്സിന്റെ ഉടമകളാണ്. ഒരിക്കലും ബി ജെ പിക്ക് അനുകൂലമായി സുരേഷ് ഗോപി ഒരു സിനിമാ സ്റ്റാർ ആയതുകൊണ്ട് വലിയ തള്ളു പിന്നെ ഡയലോഗെല്ലാം അടിച്ച ജനങ്ങൾ വോട്ട് ചെയ്യുന്ന പറയുമ്പോൾ ഇത് മറ്റ് സീറ്റൊന്നുമല്ല. അതുകൊണ്ട് സുരേഷ് ഗോപിയൊക്കെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ബി ജെ പിക്ക് പറ്റിയൊരു പരിസരം ഇന്ത്യ രാജ്യത്തില്ല, സോറി കേരളത്തിലില്ല. ഇന്ത്യ രാജ്യത്ത് പല സീറ്റുകൾ അവർക്കുണ്ട്, പക്ഷേ കേരളത്തിൽ അതിനനുസരിച്ചുള്ള ഒരു അനുകൂല സാഹചര്യമില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 35 സീറ്റിന്റെ കണക്ക് പറഞ്ഞ അവസാനം കോടിക്കണക്കിന് രൂപ കുഴൽപ്പണം നടത്തിയ സുരേന്ദ്രനാണ് അവരുടെ അവസ്ഥയെ നമുക്കറിയാൻ സാധിക്കും. പണം തട്ട തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആളുകളെ ഇതാ ഞങ്ങൾ പിടിക്കും പിടിക്കും, എന്നിട്ട് പണം പരമാവധി അടിച്ചു മാറ്റാനുള്ള സംവിധാനമായി മാറുന്നു. അല്ലാതെ കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിക്കില്ല. സുരേഷ് ഗോപിയല്ല, ഏത് പൊന്നുതമ്പുരാൻ വന്നാലും ഒരു ചുക്കും കേരളത്തിന്റെ ജനമനസ്സിനെ മാറ്റാൻ, മതേതര മനസ്സിനെ മാറ്റാൻ അതിന് ഭിന്നിപ്പിക്കാൻ സാധിക്കില്ല. ഇപ്പൊ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഛത്തീസ്ഗഡ് ഉൾപ്പെടെ, ഈ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ജയിച്ചാൽ അത് എങ്ങനെയായിരിക്കും പ്രതിഫലിക്കുക ഇന്ത്യ രാഷ്ട്രം? തീർച്ചയായും അതാ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യത്തിന്റെ ഒരു പിന്നെ ഗതി മാറാൻ പോകും. ഛത്തീസ്ഗഡിലും അതോടൊപ്പം പിന്നെ രാജസ്ഥാനിലും മധ്യപ്രദേശിലും തെലുങ്കാനയിലും ഞങ്ങൾ അധികാരത്തിൽ ഏറിയാൽ തീർച്ചയായും ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് പ്രത്യേകിച്ച് ഈ ഇന്ത്യയുടെ ഇന്നത്തെ ഭരണം മാറുമെന്നെ സംബന്ധിച്ച് യാതൊരു തർക്കവുമില്ല. അതിനുവേണ്ടിയുള്ള വലിയ പ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള മാറ്റം ഈ രാജ്യത്തുണ്ടാകും. ബി ജെ പിയുടെ ഭരണത്തെ തൂത്തെറിയുക, അതിന് ആരുമായി ബി ജെ പി വിരുദ്ധരുമായി ആരുമായും കോംപ്രമൈസ് ചെയ്യാൻ ഞങ്ങൾക്ക് മടിയില്ല. ഞങ്ങളുടെ ഒരു തരത്തിലുള്ള വലിയട്ട മനോഭാവമില്ല. ഞങ്ങളുമായി പല പ്രതിപക്ഷ പിന്നെ ഇന്ന് ഏറ്റുമുട്ടുന്ന പല സംസ്ഥാനങ്ങളുമുണ്ട്. പക്ഷെ അവിടെയൊക്കെ തന്നെ ഒരു പുതിയ കോമൺ മിനിമം പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു അലയൻസോടുകൂടി തന്നെ ബി ജെ പി വോട്ടുകളെ ഇല്ലാതായ്മ ചെയ്തുകൊണ്ട് നമ്മുടെ യു ഡി പിന്നെ കോൺഗ്രസിൻ്റെ ഇന്ത്യ മുന്നണി വോട്ടുകൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമകരമായ പ്രവർത്തനങ്ങൾ നടക്കുമെന്നെ സംബന്ധിച്ച് തർക്കമില്ല. അത് കാര്യം രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായ സ്വീകാര്യത എങ്ങനെ? അതാണ്, രാഹുൽ ഗാന്ധിയെ ആക്ഷേപിച്ചവരായിരുന്നു. പപ്പു എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി ആക്ഷേപിച്ചു. രാഹുൽ ഗാന്ധി നിസ്സാരമായി ബി ജെ പി പിന്നെ തള്ളിക്കളഞ്ഞു. ആയിരക്കണക്കിന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അദ്ദേഹത്തിനെതിരായി പിന്നെ ഹെയ്റ്റ് ക്യാമ്പയിൻ നടത്തി. അദ്ദേഹത്തെ ഇപ്പോൾ രാവണൻ്റെ പപ്പു എന്ന് പറഞ്ഞ പിന്നെ രാഹുൽ ഗാന്ധി രാവണനിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ രാഹുൽ ഗാന്ധിയെ ഭയപ്പെടുന്നു ബി ജെ പി എന്നുള്ളതാണ്. ആ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര എത്രത്തോളം സ്വാധീനിച്ചത് ബി ജെ പിക്ക് അറിയാം. അതുകൊണ്ട് പപ്പു എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധിയെ രാവണിലേക്ക് എത്തിയിരിക്കുമ്പോൾ ബി ജെ പി രാഹുൽ ഗാന്ധിയെ ഭയപ്പെടുന്നു. അതാണല്ലോ അദ്ദേഹത്തിന്റെ പാർലമെന്റ് മെമ്പർ സ്ഥാനം പോലും ഒരു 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 വിധിയുടെ ഒരു അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗത്തിന്റെ പേരിൽ, കോടതി വിധിയുടെ പേരിൽ അദ്ദേഹത്തെ 24 മണിക്കൂർ ഇവിടെ അയോഗ്യനാക്കിയത്. അപ്പോൾ എത്രത്തോളം ബി ജെ പി രാഹുൽ ഗാന്ധിയെ ഭയപ്പെടുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി ഇന്ത്യ രാജ്യം ശ്രദ്ധിക്കുന്നു. അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന രാഷ്ട്രീയത്തെ, അദ്ദേഹത്തിന്റെ നിലപാടുകളെ, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളെ, അദ്ദേഹത്തിന്റെ മതനിരപേക്ഷ സ്വഭാവത്തെ ഈ രാജ്യത്തെ ജനങ്ങൾ ഇപ്പോൾ അഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇന്ന് രാജ്യത്തെ ഏറ്റവും ശക്തനായ ഒരു നേതാവായി തന്നെ വന്ന് മാറിക്കഴിഞ്ഞു എന്നെ സംബന്ധിച്ചും ആർക്കും ഒരു തർക്കമില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഒറ്റ ചോദ്യം കൂടെ, ഇപ്പം മൂന്നാമതും താൻ പ്രധാനമന്ത്രിയാകുമെന്ന് വീണ്ടും വീണ്ടും മോദി എല്ലായിടത്തും പറയുന്നുണ്ട്, അത് എന്തുകൊണ്ടായിരിക്കാം, എന്താണ് അതിൻ്റെ ഒരു? അത് മോദിയുടെ അഹങ്കാരമാണ്. എക്കാലം ജനാധിപത്യമാണ് ഇത്. തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടുകൾ മാറാനും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനകത്ത് മുടിചൂടാൻ മന്നന്മാരായ ആളുകളെയൊക്കെ തന്നെ നിലംപരിശരാക്കിയ ഒരുപാട് തെരഞ്ഞെടുപ്പ് ചരിത്രം നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ അഹങ്കാരത്തോടുകൂടി ജനങ്ങളെ മുഴുവൻ മാൻഡേറ്റ് എനിക്കാണെന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രി കാണിക്കുന്ന അഹങ്കാരം ധിക്കാരാണ്. അങ്ങനെ ജനങ്ങളാണല്ലോ നമ്മുടെ മാൻഡേറ്റ്. ആ ജനങ്ങളുടെ മുമ്പിൽ ഞാൻ തന്നെ വരുമെന്ന് പറയുമ്പോൾ ഇത് രാജാധികാരം എഴുതി കൊടുത്തൊന്നുമല്ലല്ലോ, പാരമ്പര്യം കൈ കിട്ടിയൊന്നുമല്ലല്ലോ മോദിക്ക്. അതുകൊണ്ട് മോദിയുടെ അഹങ്കാരമാണ്. ആ അഹങ്കാരത്തിന് ചെങ്കോട്ടയിൽ കഴിഞ്ഞ തവണ പറഞ്ഞ ആ പ്രസംഗമുണ്ട്, ഞാൻ വരുമെന്ന് പറയുമ്പോൾ അത് അഹങ്കാരം ജനങ്ങളോട് കാണിച്ച വെല്ലുവിളിയാണ്. അത് സ്വാഭാവികം ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നെ സംബന്ധിച്ചും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.